ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കാറിൻ്റെ വയർലെസ് കീ ഫോബിൻ്റെ ബാറ്ററീസ് എങ്ങനെ മാറ്റാമെന്നാണ്. അപ്പോൾ ഞാനിവിടെ എക്സാമ്പിളായിട്ട് എടുത്തിരിക്കുന്നത് ടാറ്റയുടെ കീ ഫോബാണ്. ബാറ്ററി എങ്ങനെ മാറ്റാം എന്ന് നോക്കുന്നതിന് മുന്നേ ബാറ്ററി കഴിഞ്ഞു എന്ന് മനസ്സിലാക്കാനുള്ള കുറച്ച് ടിപ്സ് നമുക്ക് നോക്കാം. അപ്പോൾ ഏതെങ്കിലും കീ പ്രസ് ചെയ്യുന്ന സമയത്ത് ഈ എൻഡിലായിട്ട് ഒരു ചുവന്ന ലൈറ്റ് തെളിയുന്നുണ്ടാവും. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ ഈ ചുവന്ന ലൈറ്റ് തെളിയുന്നുണ്ടെങ്കിൽ അതിനർത്ഥം ബാറ്ററി നല്ല കണ്ടീഷനിലാണ്, നമ്മുടെ ഈ കീ ഫോബ് പെർഫെക്റ്റ് വർക്കിംഗ് കണ്ടീഷനിലാണെന്ന് അർത്ഥം. ഇനി ഈ ലൈറ്റ് കത്തുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ബാറ്ററി മാറാൻ സമയമായെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ കാറ് അൺലോക്ക് ചെയ്യാനും ലോക്ക് ചെയ്യാനും കാറിൻ്റെ തൊട്ടടുത്ത് പോയി നിൽക്കേണ്ടൊക്കെ അവസ്ഥയാണെന്ന് വെച്ചാൽ ബാറ്ററി വീക്കായി തുടങ്ങിയെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇത് കാറിൻ്റെ കീ ഫോബിലൊക്കെ വരുന്ന ടൈപ്പ് ബാറ്ററിനാണ് നമ്മൾ ഇനി അടുത്ത് പരിചയപ്പെടുന്നത്. cr2032 എന്ന് പറയുന്ന ടൈപ്പ് ബാറ്ററിയാണ് കാറിൻ്റെ എല്ലാം കീ ഫോബിൽ വരുന്നത്. ഒട്ടുമിക്ക കാറിൻ്റെ കീ ഫോബിലും ഈ cr2032 എന്ന് പറയുന്ന ബട്ടൺ സെല്ല് തന്നെയാണ് വരുന്നത്. ഒരു ബട്ടൺ സെല്ലിന് ഏകദേശം 40 രൂപയൊക്കെ ആവും. അപ്പോൾ ഈ ബട്ടൺ സെല്ല് എന്തുകൊണ്ട് ഈ cr2032 എന്ന് വിളിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം. ഇതിനകത്ത് സി എന്ന് പറയുന്നത് ഈ ബാറ്ററി ഏത് ടൈപ്പ് കെമിസ്ട്രി എന്നുള്ളത് സൂചിപ്പിക്കുന്നു, അതായത് ലിഥിയം ടൈപ്പ്. അതിനായിട്ടാണ് സി യൂസ് ചെയ്യണം. പിന്നെ അടുത്ത ലെറ്റർ ആറ് ഈ ബാറ്ററിയുടെ ഷേപ്പിനെയാണ് സൂചിപ്പിക്കുന്നത്, അതായത് റൗണ്ട് 2032. അപ്പോൾ അതിൽ 20 എന്ന് സൂചിപ്പിക്കുന്നത് ഈ ബാറ്ററിയുടെ ഈ ബട്ടൺ സെല്ലിൻ്റെ ഡയാമീറ്ററാണ്. അത് കഴിഞ്ഞുള്ള 32 സൂചിപ്പിക്കുന്നത് ഈ ബട്ടൺ സെല്ലിൻ്റെ തിക്നെസ്സാണ്, അതായത് ഇതിനിപ്പോൾ 3.2 mm ആണ് തിക്നെസ്. അപ്പോൾ ഇങ്ങനെയാണ് ഒരു ബട്ടൺ സെല്ലിനെ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നത്. ഇനിയിപ്പോൾ ചില ബട്ടൺ സെല്ലിൻ്റെ ഒക്കെ നെയിമിങ് ചിലപ്പോൾ cr1220 cr2025 എന്നൊക്കെ ആയിരിക്കും. അപ്പോൾ അതിനനുസരിച്ച് ഈ ബട്ടൺ സെല്ലിൻ്റെ ഡയമെൻഷൻസും മാറും. ഈ cr2032 എന്ന് പറയുന്ന ഇതേ സെയിം ടൈപ്പ് ബട്ടൺ സെല്ലാണ് നമ്മുടെ ഡെസ്ക്ടോപ്പ് കമ്പ്യൂട്ടറിൻ്റെ ഒക്കെ മദർ ബോർഡിനകത്ത് ഒരു RTC ബാറ്ററി അല്ലേ, ആ RTC ബാറ്ററി ആയിട്ട് യൂസ് ചെയ്യുന്നതും ഈ cr2032 എന്ന് പറയുന്ന ഈ സെയിം മോഡൽ ബട്ടൺ സെൽസാണ്. ഇനി നമുക്ക് എങ്ങനെ ബട്ടൺ സെല്ല് റീപ്ലേസ് ചെയ്യാമെന്ന് നോക്കാം. ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ കീ ഫോബിലെ മാനുവൽ കീ റിമൂവ് ചെയ്യുക എന്നുള്ളതാണ്. അതിനായിട്ട് ഈ കാണുന്ന നോച്ച് ജസ്റ്റ് നമ്മൾ ഒന്ന് സ്ലൈഡ് ചെയ്ത് പിടിച്ചിട്ട് നമ്മുടെ ഈ മാനുവൽ കീ പതുക്കെ ഒന്ന് വലിച്ചെടുക്കാം. ഇതുപോലെയാണ് ഈ മെക്കാനിസം വർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഈ കവറ് ഓപ്പണാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു പ്രസ് ആൻഡ് ഫിറ്റ് ടൈപ്പ് ഒരു പാർട്ട് കാണാം. അപ്പോൾ നമുക്കതെന്തെങ്കിലും ഒരു നൈഫോ അങ്ങനെ എന്തെങ്കിലും ചെറിയൊരു ഒബ്ജക്റ്റ് വെച്ചിട്ട് നമുക്ക് ജസ്റ്റ് ആ പാർട്ടിനെ പ്രസ് ചെയ്തിട്ട് മുകളിലേക്കൊന്ന് പുഷ് ചെയ്യാം. ഇപ്പോൾ ടോപ്പ് കവർ ഓപ്പണായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് പയ്യനെ ആ കവർ ഇളക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കീ ഫോബ് ഓപ്പണായി. അപ്പോൾ ഇതാണ് കീ ഫോബിൽ ഇട്ടിരിക്കുന്ന ബാറ്ററി. ഒരു പാനസോണിക്കിൻ്റെ 3 വോൾട്ട് ബട്ടൺ സെല്ലാണ് ഇട്ടിരിക്കുന്നത്, cr2032 മോഡൽ തന്നെ. ഇനി നമുക്ക് ഈ സെല്ല് പൊക്കിയെടുക്കാം. ഇനിയൊരു പുതിയൊരു ബട്ടൺ സെല്ല് നമുക്കിങ്ങനെയാണ് ഇൻസേർട്ട് ചെയ്യേണ്ടത്. ജസ്റ്റ് ഏതെങ്കിലും സൈഡ് നോക്കിയിടാം. അപ്പോൾ അവിടെ ഒരു ലോക്കായിട്ട് കറക്റ്റായിട്ട് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, പ്ലസും മൈനസും എപ്പോഴും ശ്രദ്ധിക്കുക, ബട്ടൺ സെല്ല് തിരിച്ചിടരുത്. ഇനി നമുക്ക് അതേപോലെ തന്നെ അടച്ചു വയ്ക്കാം.
ഓക്കെ, നമ്മൾ ബാറ്ററി ചേഞ്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മുടെ മാനുവൽ കീ ജസ്റ്റ് പുഷ് ചെയ്ത് കൊടുക്കാം. വളരെ സിമ്പിളായിട്ട് നമുക്ക് തന്നെ കാറിൻ്റെ കീ ഫോബിലെ ബാറ്ററി മാറ്റിയെടുക്കാവുന്നതാണ്. ഇതുപോലെ വളരെ സിമ്പിളായിട്ട് നമ്മുടെ കാറിൻ്റെ കീ ഫോബിലെ ബാറ്ററി നമുക്ക് റീപ്ലേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ബട്ടൺ അമർത്താനും, ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇതുപോലുള്ള വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. താങ്ക് യു.